السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. أما بعد، സ്നേഹാദര നിറഞ്ഞ സയ്യിദുന തങ്ങളവരുകൾ, അതുപോലെ പണ്ഡിതന്മാർ, വിദേശ നാടുകളിൽ ഈ സ്ഥാപനത്തിന് പില്ലറുകളായി വർക്ക് ചെയ്യുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഒരുമിച്ചുകൂടിയ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നീണ്ട ഒരു വിഷയ അവതരണത്തിനുള്ള അവസരം ഇതല്ല. അൽഹംദുലില്ലാഹി സുമ അൽഹംദുലില്ലാഹി. 10-ാം തീയതി ശനിയാഴ്ച 10 മണി മുതൽ തുടങ്ങിയ നമ്മുടെ വിവിധ സെക്ഷനുകൾ വളരെ ഭംഗിയായി ഇതുവരെ നടത്തിപ്പോരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകിയിട്ടുണ്ട്. ഇനി വരുന്ന പദ്ധതികളും നമ്മുടെ മുഴുവൻ പരിപാടികളും അള്ളാഹു തആല ഖൈറായ നിലക്ക് വിജയിപ്പിച്ചു തരട്ടെ. അതിനുള്ള കാലാവസ്ഥയും അതിനുള്ള സുഖകരമായ നടത്തിപ്പിന് അനിവാര്യമായ എല്ലാ സൗകര്യങ്ങളും അള്ളാഹു തആല ഏർപ്പെടുത്തി തരട്ടെ എന്ന ദുആയോടെ കൂടെ. ഇതൊരു ഗൾഫ് മീറ്റ് സെഷനാണ്. ഈ വേദിയിലിരിക്കുന്നവർ സ്ഥാപനത്തിനെ സ്നേഹിച്ച് അധ്വാനിക്കുന്ന വിദേശത്തിലുള്ള പ്രവർത്തകർ, ഇവിടെ ഇരിക്കുന്നവർ മാത്രമല്ല, ഓൺലൈനിലൂടെ നമ്മുടെ പ്രവർത്തകർ ഈ ഗൾഫ് മീറ്റിൽ പങ്കാളിത്തം വഹിക്കുന്നുണ്ട് എന്നും കൂടി ഞാൻ എന്റെ സദസ്സിനെ അറിയിക്കുകയാണ്. കേവലം ഇരിക്കുന്ന ഇത്ര പേര് മാത്രമല്ല, ഈ ഗൾഫ് മീറ്റിന്റെ സാന്നിധ്യത്തിൽ ഈ വിഷയങ്ങളെ കേൾക്കുന്നതിലുള്ളത് വിദേശ സൗദി, അതുപോലെ UAE, അതുപോലെ ഒമാൻ, ഇൻഷാല്ലാഹ് ഇനി വരും ദിവസങ്ങളിൽ കുവൈത്തിലും മസ്കത്തിലും ഒക്കെ നമ്മുടെ പ്രവർത്തകരുണ്ട്. അവരൊക്കെ ഒന്നിച്ചേരുമെന്ന നിരീക്ഷയിൽ എല്ലാവരും വീക്ഷിക്കുന്നുണ്ട് നമ്മുടെ പരിപാടി. അഹ്ലു സുന്നത്തുൽ ജമാഅത്തിന്റെ എല്ലാ സ്ഥാപനങ്ങളുടെയും കർണാടകത്തും അതുപോലെ കേരളത്തും ഉള്ള മിക്ക സ്ഥാപനങ്ങളുടെയും നിലനിൽപ്പിന് വലിയ ഒരു പങ്കാളിത്വം അത് ഗൾഫിലുള്ള പ്രവർത്തനം ആണ് എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും തെറ്റല്ല, ഒരിക്കലും അത് തെറ്റല്ല. ഞാൻ എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ശ്രദ്ധിക്കുന്നതുകൊണ്ട് പറയട്ടെ, ഈ നാട്ടിൽ ജോലി ചെയ്യുന്ന എത്ര ആൾക്കാരുണ്ട്, നമ്മുടെ നാട്ടിൽ ജോലി ചെയ്യുന്ന എത്ര ആൾക്കാരുണ്ട്. ഇപ്പോ ഒരു കൂലിപ്പണിക്ക് പോകുന്ന സമയം ഏകദേശം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പണിയെടുക്കുന്ന ആ സൈറ്റിലേക്ക് എത്തുന്നത് 9 മണിക്ക് ശേഷ. 9 മണിക്ക് അവിടെ എത്തിയാൽ അവിടെ ഒരു ആദ്യത്തെ ഒരു ചായലും കുടിച്ച് അതിന് വേണ്ടിയുള്ള സാമഗ്രികൾ എടുത്ത് പണിക്ക് ഇറങ്ങുമ്പോ 9:30 മണിയാണ്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ 11:30 വീണ്ടും ചായ, അങ്ങനെ അത് കുടിച്ച് 2:30 പണി തുടങ്ങിയപ്പോ 12:30-1 മണിക്ക് വീണ്ടും ഭക്ഷണത്തിന് നിർത്തുകയാണ്. ഇങ്ങനെ ചുരുങ്ങിയ ഒരു 5-6 മണിക്കൂറിന്റെ ഒരു പണി നടത്തിയിട്ട് വീട്ടിൽ വന്ന ഒരു സുഹൃത്തിനോട് സ്വന്തം ഭാര്യയോ മക്കളോ അല്ലെങ്കിൽ ബാപ്പയോ ഉമ്മയോ പറയുന്നു, അല്ല നിങ്ങള് ആ പള്ളിയിൽ ഇന്ന് ജനറൽ ബോഡി ഉണ്ട് അല്ലെങ്കിൽ പള്ളിയിൽ ഒരു മീറ്റിംഗ് ഉണ്ട് നിങ്ങൾ ഒന്ന് പോയി വരണം എന്ന് പറഞ്ഞാല് ആ മനുഷ്യന് പറയും, എനിക്ക് കാല് വേദന എന്നുണ്ട്, എനിക്ക് പോക ഭയങ്കര ക്ഷീണുണ്ട്, പണിയെടുത്ത് വന്നല്ലേ, അതുകൊണ്ട് ഞാനൊന്ന് വിശ്രമിക്കട്ടെ. ഇങ്ങനെ പറഞ്ഞ് മീറ്റിംഗിലും പോവൂല, പരിപാടിക്കും പോവൂല, ഇനി റെസ്റ്റിൽ ഉണ്ടതാണെങ്കിലും പോവൂല. ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന സാഹചര്യം. എങ്കിലും നമ്മുടെ വിദേശത്തിലുള്ള പ്രവർത്തകന്മാര് ആ വിദേശ നാടുകളിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങള് അത് എങ്ങനെ പറഞ്ഞു തീർക്കാൻ കഴിയും, ആർക്കും വർണ്ണിക്കാൻ കഴിയില്ല. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഈ സ്ഥാപനത്തിന്റെ ഖിദ്മത്തിന് വേണ്ടി 5-6 പ്രാവശ്യം UAE പോയി, സൗദി അറേബ്യയിൽ 2 പ്രാവശ്യം പോയി. ആ സമയത്ത് ആ പ്രവർത്തകർ ചെയ്യുന്ന ത്യാഗം എന്റെ 2 കണ്ണുകളെ കൊണ്ട് കാണാനും എനിക്ക് അനുഭവിക്കാനും സാധിച്ചതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മണിക്കൂറോളം ജോലി ചെയ്ത് ഇങ്ങനെ രാത്രി 10 മണി സമയത്ത് സ്വന്തം റൂമിൽ വന്നാൽ അവിടുന്ന് അല്പം നേരം കുളിച്ച് വിശ്രമിച്ച് അവിടുന്ന് ഭക്ഷണം ഉണ്ടെങ്കിൽ ഉണ്ടാക്കി കഴിച്ച്
ഞാൻ വീട്ടിൽ പോകുമ്പോ ഭാര്യമാർ ഭക്ഷണം ഉണ്ടാക്കി റെഡിയാക്കിയിട്ടുണ്ടാകും, അതിനെ കഴിക്കൽ മാത്രമേ ഡ്യൂട്ടിയുള്ളൂ. പക്ഷേ ഈ ഗൾഫിലുള്ള അനിവാസികൾ ചെയ്യുന്ന പണിയൊരു നിങ്ങൾക്ക് ഡ്യൂട്ടി കഴിഞ്ഞു വന്ന് സ്വന്തം റൂമിൽ അരിയെടുത്ത് കറിയുടെ സാധനങ്ങൾ എടുത്ത് ഭക്ഷണം സ്വന്തമായി നിർമ്മിച്ചുണ്ടാക്കി അതിനെ കഴിച്ചതിന്റെ ശേഷം പേച്ച് വറങ്ങുകയല്ല ചെയ്യുന്നത്. അവർ ഏതോ ഒരു സ്ഥാപനം അൽ മദീനത്തുൽ മുനവ്വറാന്റെ മീറ്റിംഗിലേക്ക്, ദാറുൽ ഇർഷാദിന്റെ മീറ്റിംഗിലേക്ക്, അൽ മദീനയുടെ മീറ്റിംഗിലേക്ക്, മൽജയിന്റെ മീറ്റിംഗിലേക്ക്, മൻഷറിന്റെ മീറ്റിംഗിലേക്ക്, അതുപോലെ കെ സി എഫിന്റെ മീറ്റിംഗിലേക്ക്, സുന്നി സെന്ററിന്റെ മീറ്റിംഗിലേക്ക്, വ്യത്യസ്തങ്ങളായ സ്ഥാപനത്തിന്റെ മീറ്റിംഗുകളിലേക്ക് പോകുന്ന രംഗം കാണുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങൾ അത് ഒരു അർത്ഥത്തിലും പ്രവർത്തനങ്ങളല്ല, അവരുടെ ത്യാഗോജ്ജ്വലമായ പ്രവർത്തനങ്ങൾ. അല്ലാഹു തആല കബൂൽ ചെയ്യട്ടെ. ഈ ഒരു സെക്ഷൻ ഗൾഫ് മീറ്റെന്ന് പറഞ്ഞാല് അവരിങ്ങനെ പുകഴ്ത്തി പറഞ്ഞ് എനും കൂടി സ്ഥാപനത്തിന് പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയുള്ള തന്ത്രം എന്നാരും ചിന്തിക്കേണ്ടതല്ല. ഇവരെ ഇരുത്തി സാക്ഷികളാക്കി എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട്, മുതഅല്ലിമീങ്ങളോട്, കാരണവന്മാരോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ സ്വന്തം മക്കൾ ഗൾഫ് നാടിൽ പോയപ്പോ ചെയ്യുന്ന ആ ത്യാഗങ്ങൾ അറിയാനാണ്, അവരുടെ അധ്വാനങ്ങൾ ഇപ്പൊ മനസ്സിലാക്കാനാണ്. ഒരു വേള ഞങ്ങൾ ഫോൺ ചെയ്ത് മകൻ ഇങ്ങോട്ട് വിളിച്ചാല് ആ സമയത്ത് നീ രാഹത്തിലാണോ മോനെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയൊക്കെ സുഖനല്ലേ എന്ന് ചോദ്യത്തിന് പകരം അതാ പള്ളിന്റെ വന്തികന്റെ ലിസ്റ്റ് ബാക്കിയായിട്ടുണ്ട്, അതുപോലെ ബാങ്കിന്റെ കടക്കാര് വന്നിട്ടുണ്ട്, അതുപോലെ പെങ്ങൾ ഇന്നലെ വന്ന് എന്റെ പൊന്ന് മുഴുവനും തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഇങ്ങനെ പൈസ ചോദിക്കാനുള്ള ലിസ്റ്റ് വായിക്കുന്നത് നാമൊക്കെ കാണാറില്ലേ, എപ്പോഴും കാണാറുണ്ട്. പക്ഷേ ആദ്യമായി ഗൾഫിൽ നിന്ന് വിളിക്കുന്ന ആ സുഹൃത്തിനോട് അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യം എന്താ? എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്റെ ആ ഗൾഫിലുള്ള പ്രവർത്തകരുടെ പാപ്പമാർ അതുപോലെ ഉമ്മമാർ ഈ ശബ്ദം കേൾക്കുന്നുണ്ടാകാം. ആ ഗൾഫിൽ നിന്ന് വിളിക്കുന്ന മനുഷ്യൻ ഒരു വേള ഭക്ഷണം പോലും കഴിക്കാതെ വിളിക്കുന്ന സന്ദർഭമായിരിക്കാം, അല്ലെങ്കിൽ ജോലി തിരക്കിന്റെ ഇടയിൽ വിളിക്കുന്ന വിളിയായിരിക്കാം. ആ സമയത്ത് ആ പുഞ്ചിരിച്ച് മനസ്സോടെ നല്ല സന്തോഷത്തോടെ അങ്ങോട്ട് അവരുടെ ജീവിതത്തിന്റെ കാര്യങ്ങളെ ഒന്ന് ചോദിച്ചറിയാൻ ഞാനും നിങ്ങൾ തയ്യാറാകണം. കേവല പൈസക്ക് വേണ്ടി മാത്രല്ല, ആ സുഹൃത്ത് 10 ദിവസത്തിന് ഒരു പ്രാവശ്യം ഫോന് വിളിക്കുകയാണെങ്കിൽ എന്തേ മകൻ അങ്ങനെ വിളിക്കാൻ കാരണോ? ഒരു പാപ്പക്ക് ദിവസം വിളിച്ചിരുന്ന ഒരു സുഹൃത്ത്, ഗൾഫിലുള്ള ഒരു മനുഷ്യൻ, എപ്പോ പാപ്പാക്ക് വിളിച്ചാലും പാപ്പാക്ക് പറയാനുള്ളത് പൈസ അയക്കണം, പൈസ അയക്കണം, പൈസ അയക്കണം എന്നാണ്. ആ മകൻ എന്ത് ചിന്തിച്ചതിന് ദിവസം ഫോനാക്കുന്ന വേണ്ട, 10 ദിവസത്തിന് ഒരിക്കൽ ഫോനാക്കാം, കാരണം എന്തേ അപ്പൊ 10 ദിവസത്തിന് ഒരിക്കലല്ലേ പൈസ ഒക്കെയുള്ളൂ. അങ്ങനെ ചിന്തിച്ച് മക്കള് സ്വന്തം ബാപ്പമാർക്ക് ഫോനാക്കാത്ത, ഉമ്മമാർക്ക് ഫോനാക്കാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിനെന്തു വേണം? ദിവസേന മക്കൾ ഇങ്ങോട്ട് വിളിക്കുന്ന ഒരു അന്തരീക്ഷം ഞങ്ങൾ ഉണ്ടാക്കണം. അപ്പോ ചില പാപ്പ ചോദിക്കും, ആവശ്യമുള്ള ചോദിക്കണ്ടേന്ന് ചോദിക്കണം, അതിനെന്ത് വേണം? ഞങ്ങള് ആദ്യം തന്നെ പ്ലാനിങ് ചെയ്യണം, ഈ ഒരു മാസത്തിൽ ഇവിടെയുള്ള ചെലവിന്റെ ലീസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയെടുത്ത് ആവശ്യമുള്ള പൈസ ഒറ്റ ഒരു ചോദ്യത്തിൽ മാത്രം ഒതുക്കാൻ സമയം കണ്ടെത്തണം. എല്ലാ ഫോണിലും പൈസ ചോദിക്കുക, എല്ലാ ഫോണിലും വീട്ടിന്റെ പ്രയാസങ്ങൾ പറയാ, അതുപോലെ കുടുംബത്തിന്റെ പ്രയാസങ്ങൾ പറയാ, ഇങ്ങനെ പറയുമ്പോ അയാൾ തളരും. പിന്നെ കുറെ ആൾക്കാർ ഇങ്ങനെ ബെൾത്തിട്ട് കാണുന്നുണ്ടറിയോ, എനിക്ക് ഗൾഫിൽ പോയി വരുമ്പോ നല്ല ബെൾത്തിട്ടുണ്ടോ? എന്തുകൊണ്ടറിയോ, നിങ്ങൾക്ക് അവിടുത്തെ ചൂടടിച്ചിട്ട് ബെൾത്ത് പോയതാ, അല്ലാതെ ഫൗഡിട്ട് വെളുപ്പിച്ചതല്ല. അവർക്ക് തടി വരാൻ വേണ്ടി വെളുപ്പിച്ച, അടുത്ത ക്ലൈമറ്റ് അങ്ങനെയാ. നേരെ മറിച്ച് ഇവിടെ ഒരു മനുഷ്യനെ നിർത്തിയിട്ട് വെയിലത്ത് നിർത്തിയാല് ഓട്ടോമാറ്റിക് കറുക്കാണ്, അത് ഇവിടുത്തെ സാഹചര്യം. അപ്പൊ ഒരാള് ഗൾഫിൽ നിന്ന് മകന് വരുന്ന സമയത്ത് ഉമ്മ ചിന്തിക്കാണ്, ആ മോന് വല്ലാത്ത സുഖം തന്നെ, കാരണം കണ്ടോ നല്ല തടി ഉഷാറായിട്ടുണ്ട്, നല്ല വെളുപ്പില ഇപ്പൊ വെളുത്തിട്ടൊക്കെ ഉഷാറായി, അയാൾക്ക് നല്ല സുഖത്തിൽ എ സി റൂമിലാ ഉള്ളത്, അയാള് എ സി റൂമിലല്ല ഇരുന്നത്, അയാള് ചൂടത്ത് ബെയിൽ അടിച്ച് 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 വെളുത്തു പോയത്. ആ നിലക്ക് പ്രയാസപ്പെടുന്ന നമ്മുടെ മക്കളെ കുറിച്ച് നാം ആദ്യം ബോധമുള്ളവരായി എപ്പോഴും ഒരിക്കൊന്ന് ചോദിക്കാൻ പഠിക്കണം. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഗൾഫിൽ പോയാലാണ് പിരിവിന്റെ രസം അറിയാം. പിരിവിന്റെ യഥാർത്ഥ രസം അറിയണോ ഗൾഫിലേക്ക് പോകണം. എന്താ കാരണം? ഞാൻ റിയാദിൽ ഒരു ഷോപ്പിലേക്ക് എന്റെ പ്രവർത്തകന്മാർ കൂട്ടിപ്പോയി,
ആ സമയത്ത് അവിടുത്തെ ക്യാഷർ എന്നോട് പറഞ്ഞെന്നറിയോ, ഉസ്താദെ മാസം മാസം എല്ലാ മാസത്തിലും എന്റെ ഈ ഷോപ്പിലേക്ക് 31 റിസീവർമാർ കയറാറുണ്ട്. 31 റിസീവർ, 10 റിയൽ കൊടുത്താൽ 310 റിയൽ, ഏകദേശം ഇന്ത്യൻ മണി 7000 രൂപ. നീ ചിന്തിച്ചു നോക്ക്, 7000 രൂപ ഒരു വർഷത്തിൽ ഡൊണേഷന് കൊടുത്ത സുഹൃത്തുക്കൾ ഉണ്ടാകുമോ നമ്മുടെ നാട്ടില്? ഒരു മാസത്തിൽ എങ്ങനെ കൊടുക്കും? എന്നിട്ട് അയാൾ എന്നോട് പറഞ്ഞു, അല്ല ഉസ്താദ് ഇത് പെർമനന്റ് റിസീവർമാരാ വരിക, പിന്നെ നിങ്ങളെ പോലെ ഇടയ്ക്കിടയ്ക്ക് വരുന്നവർക്ക് എണ്ണൊന്നുമില്ല, അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. വന്ന സമയത്ത് 10 രൂപ തരാൻ പറ്റുമോ? 100, 50 അതിനേക്കാൾ കൂടുതലോ തരണോ? അവർക്ക് വരുന്ന ശമ്പളങ്ങള് മുഴുവൊരു ദീനിന് വേണ്ടി ചെലവ് ചെയ്യുന്ന രംഗം. എന്നിട്ട് എത്ര കിലോമീറ്റർ ഓടിയിട്ടാണ് മീറ്റിംഗിലേക്ക് വരുന്നത്? നേരത്തെ മൈദുൻ കുട്ടി ഹാജിനെ കുറിച്ച് സൂചിപ്പിച്ചു, ഞാൻ ഹുസൈൻ ഹാജി അവരെ കുറിച്ച് പറയുന്നില്ല. എന്തിനാ പറയേണ്ടത്? ഈ നാട്ടുകാർക്ക് ആർക്കും എനിക്ക് ഹുസൈൻ ഹാജിനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്നാണ് വിശ്വാസം. ഈ പള്ളി കാണുന്ന കാലത്തോളം അയാളെ മറക്കാൻ ഈമാനുള്ള ഒരു മനുഷ്യനിക്ക് സാധിക്കില്ല. അതുപോലെ ഈ സ്ഥാപനം നിലകൊള്ളുന്ന കാലത്തോളം ഈ സ്ഥാപനത്തിന് ഇവിടെ തുടക്കം കുറിക്കുമ്പോൾ പ്രവർത്തിച്ചവരും അതുപോലെ യു എയിൽ പ്രവർത്തിച്ചവരുമായ ആരെല്ലാം ഉണ്ടോ അത് ഞാൻ പേർ പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാം. അവരെ എല്ലാം ഖിയാമത്ത് ദിവസം വരെ ഈ സ്ഥാപനം ഓർത്തുകൊണ്ടേയിരിക്കും, അതിലാർക്കും സംശയമില്ല. മൊയ്തീൻ ടി ഹാജി അവർകൾ ദുബൈയിൽ നിന്ന് ദുബൈയിലേക്ക് മീറ്റിംഗിന് വരാറുണ്ട്. ഒരു സ്ഥാപനത്തിന്റെ മീറ്റിംഗ് അല്ലാതെ ഇന്ന് രാത്രി പരിപാടി കഴിഞ്ഞ് 12 മണിക്ക് ശേഷം അയാൾ ദുബൈയിലേക്ക് 350 കിലോമീറ്റർ, അത്ര കിലോമീറ്റർ ഓടി പിറ്റേന്നാ സുബൈക്ക്, വെള്ളിയാഴ്ച സുബൈക്ക് 10 ഡി കെ സിന്റെ പ്രോഗ്രാം ഇന്ത്യൻ ഓഡിറ്റോറിയമിലാണ്, മറ്റേ പാകിസ്ഥാൻ അക്കാദമിക്ക് പോലെ മറ്റേ ഹാളിൽ നടക്കുമ്പോ അയാളവിടെ എത്തിയിട്ടുണ്ട്. 350 കിലോമീറ്റർ ഓടി സുബൈ നിസ്കരിച്ച് വീണ്ടും ഇങ്ങോട്ടാണ്. ഭാര്യ വീട്ടിലേക്കല്ലേ അത് വന്നത്? ബാപ്പാന്റെ വീട്ടിലേക്കല്ല വന്നത്? അയാളെ കുടുംബക്കാരെ കാണാനല്ല വന്നത്? സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങി ചെല്ലുന്നു. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശബ്ദം കേൾക്കുന്ന നല്ലവരായ ജനങ്ങളെ, മഹല്ലത്തിലെ മീറ്റിംഗ് വിളിച്ചപ്പോ പോകാൻ താല്പര്യപ്പെടാത്ത നമുക്ക് എന്താണ് അവകാശമുള്ളത് റബ്ബിന്റെ പൊരുത്തം ചോദിക്കാൻ? അതുപോലെ സ്ഥാപനത്തിന്റെ മീറ്റിംഗ് വിളിച്ചപ്പോ സൗകര്യങ്ങൾ ഉണ്ടായി വരാതിരിക്കുന്ന നമുക്ക് എന്തവകാശമാണ് റബ്ബുൽ ഇസ്സത്തിന് സ്വർഗം ചോദിക്കാൻ? നിങ്ങൾക്കറിയോ, ഈ കാണുന്ന എന്റെ പ്രവർത്തകന്മാർ, ഈ സ്ഥാപനത്തിന്റെ സാരഥികൾ, അവരുടെ അധ്വാനത്തെ വിശ്ലേഷിപ്പിക്കാൻ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. എങ്കിലും ഞാൻ എപ്പോഴും പറയാറുള്ളത് നിങ്ങൾക്ക് ദുആ മാത്രമാണ്. നിങ്ങൾക്ക് പറയാൻ സ്വാഗതത്തിന്റെ വാക്കുകളില്ല, സ്വാഗതം ചെയ്യാനുള്ള പൂച്ചെണ്ടുകളില്ല. നിങ്ങൾക്കുള്ള ഏകവറ്റ ഒരു ആയുധം അത് സാധാരണ ദുആ, ഈ കാണുന്ന മുത്തല്ലിമീങ്ങളുടെ ദുആ, ഈ സ്ഥാപനത്തിലെ മക്കളുടെ ദുആ. ആ ദുആ അല്ലാത്ത ഒന്നും തരാൻ പറ്റൂല. ഈ സ്ഥാപനത്തെ തുറക്കം കുടിക്കുന്ന സമയത്ത് 7 കുഞ്ഞുങ്ങളാണ്. ആ കുഞ്ഞുങ്ങൾക്ക് അപ്പോഴത്തെ ഭക്ഷണവും അതിന് ശേഷമുള്ള ഭക്ഷണവും ഇന്ന് ഈ ഒരു ലെവലിലേക്ക് വരാന് വരുത്താന് അവരുടെ പ്രവർത്തനത്തിന്റെ ഒരു വലിയ ഭാഗമുണ്ട്. അപ്പൊ നാട്ടുകാരും ചിന്തിക്കണ്ട, ഞാമൊന്നും ചെയ്തിട്ടില്ല എന്ന്. നിങ്ങൾ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ സഹായിച്ചിട്ടുണ്ട്, മഹല്ലത്തുകളിൽ നിന്ന് ധാരാളം അരികളും പൈസകളും അയച്ചെന്നിട്ടുണ്ട്. അതൊക്കെ ഒരു പകുതി അംശം എന്ന് പറഞ്ഞാൽ അത് യോജിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇത്രയെല്ലാം അധ്വാനങ്ങൾ ചെയ്യുന്ന നാട്ടിലധ്വാനിക്കുന്നവരുണ്ട്, അതിനുവേണ്ടി ഓടി നടക്കുന്നവരുണ്ട്. ചില മഹല്ലത്തുകൾ എന്തൊരു ആവേശമാണ്! ഇന്നാലെ ഞാൻ വാട്സപ്പിൽ കണ്ടു ചില SBSന്റെ കുട്ടികള് വീട് വീടാന്തരം കയറി റാലി നടത്തുക, സൈക്കിളിൽ കയറി വീട് വീട്ടിലേക്ക് പോയിട്ട് മൂടടുക്കത്തെ സമ്മേളനത്തിലേക്ക് ക്ഷണിക്കുക. എന്തൊരു മനോഭാവമാണത്! അള്ളാഹു ആ മക്കളെ സ്വാലിഹ്യങ്ങളിൽ പെടുത്തട്ടെ. എന്നിട്ട് ആ മക്കൾ ചോദിച്ചെന്തറിയ, നിങ്ങൾക്ക് ആ ഓരോ വീട്ടിൽ കയറി മൂടടുക്കത്തെ മക്കൾക്ക് ചായ കൊടുക്കാൻ പഞ്ചസാര വേണം? പഞ്ചസാര ചോദിച്ചു. എന്നിട്ട് ഇങ്ങനെ കിലോ കണക്കിൽ പഞ്ചസാരകൾ ശേഖരിച്ച് മക്കള് ഇപ്പൊ കാത്തുകൊണ്ടിരിക്കുക, എപ്പൊ മൂടടുക്കത്തേക്ക് സന്തല് പോകേണ്ടതെന്ന്. അരികൾ ശേഖരിച്ചവരുണ്ട്, തേങ്ങകൾ ശേഖരിച്ചവരുണ്ട്. അതുപോലെ ചില മഹല്ലത്തുകളിൽ റമദാനിൽ പോയാൽ മൂടടുക്കക്കാർ ഇപ്പൊ വരും എന്ന് കാത്തു നിൽക്കുന്നവരുണ്ട്. നമ്മളെ കൂടെ സർവ്വസമയം ചെലവ് ചെയ്യുന്നവരുണ്ട്. അവരെ ഒരിക്കലും മറക്കുകയല്ല. അവരുടെ അധ്വാനം വലിയ അധ്വാനം തന്നെ. ആ അധ്വാനത്തോടു കൂടെ ഇവരുടെ അധ്വാനവും കൂടി ഞാൻ ഓർമ്മപ്പെടുത്തി. ഞാൻ ഒറ്റ ഒരു ഹദീസ് മാത്രമേ ഉദ്ധരിക്കുന്നുള്ളൂ.
അലൽ അർമിലതി വൽ മിസ്കീനി കൽ മുജാഹിദി ഫീ സബീലില്ലാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ പഠിപ്പിച്ച ഒരേ വിഷയമാണ്. 1400 വർഷങ്ങൾക്ക് മുമ്പ് ഹബീബായ നബി തങ്ങൾ കൂടെ ആയിരക്കണക്കിലെ സഹാബത്തുൽ കിറാം ഊരിപ്പിടിച്ച വാളുമായി യുദ്ധം നടത്തിയ രംഗങ്ങളുണ്ട്. ബദർ യുദ്ധം, അതുപോലെ ഉഹുദ് യുദ്ധം, അതുപോലെ ഖന്ദഖ് യുദ്ധം, അതുപോലെ ഖൈബർ യുദ്ധം, എത്രയെല്ലാം നിരവധി യുദ്ധങ്ങളിൽ എത്ര പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട്, എത്ര പ്രയാസങ്ങൾ അനുഭവിച്ചൊരു സഹാബത്തുൽ കിറാം. അതൊക്കെ ജിഹാദാണ്, അതൊക്കെ ജിഹാദാണ്. എങ്കിൽ 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുന്ന നമുക്ക് വലിയ ഒരു ജിഹാദിലേക്ക് ഇറങ്ങേണ്ടിയിരിക്കുകയാ. ഏതാണ് ആ ജിഹാദ്? അത് മറ്റുള്ള മതസ്ഥർക്ക് ആക്രമിക്കാൻ വേണ്ടി പോകാനല്ല, അവരിൽ നിന്ന് ഒരു ചെറിയ ഭാഗം ഇങ്ങോട്ട് ആക്രമിക്കാൻ വന്നപ്പോ അവരെ മൊത്തത്തിൽ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങലല്ല. അതിന് സൗഹാർദ്ദപരമായി നീങ്ങേണ്ട ബാധ്യത ഉണ്ട്, അത് ഞാൻ തിരസ്കരിക്കുകയല്ല. പക്ഷേ ഈ കാലഘട്ടത്തിലുള്ള അനിവാര്യത വിദ്യാഭ്യാസ രംഗത്തിലേക്ക് മുന്നോട്ട് കയറല, അതിന് വേണ്ടി അധ്വാനിക്കലാണ്. അതുകൊണ്ടാണ് നമ്മുടെ സാധാത്തുക്കൾ ചിന്തിച്ചത്, നിങ്ങൾക്ക് ഇവിടെ അനാഥ അഗതി മന്ദിരമുണ്ട്, ദഅവാ കോളേജുകളുണ്ട്, അതുപോലെ മറ്റുള്ള സ്ഥാപനങ്ങളുണ്ട്. ഇതെല്ലാം ഇരിക്കലോടുകൂടെ എന്റെ പ്രിയപ്പെട്ട വിദേശത്തിൽ പ്രവർത്തിക്കുന്ന നേതാക്കളെ, നമ്മുടെ സ്ഥാപനം ലക്ഷ്യം വെച്ച ഒന്ന് ഞാൻ ഹൃസ്വമായി സൂചിപ്പിക്കുകയാണ്. ഇന്ന് മുസ്ലിം ഉമ്മത്ത് വല്ലാത്ത വേദനയിലാണ്, വല്ലാത്ത പ്രയാസത്തിലാണ്, എല്ലാവിധ ടെൻഷനിലാണ്. എന്താ ടെൻഷന്? എനിക്ക് സ്വന്തം പിറന്ന പിഞ്ഞു പെൺകുഞ്ഞുങ്ങളെ എവിടേക്ക് പഠിപ്പിക്കാനായിരിക്കും? ഇന്നത്തെ ഭക്ഷണത്തിന്റെയും ഇന്നത്തെ ഫുഡിന്റെയും അവസ്ഥ മനസ്സിലാക്കിയപ്പോ അഞ്ച് ആറ് ആ 7-ാം ക്ലാസ്സിലേക്ക് എത്തുമ്പോ കുട്ടികൾ വലിയ പ്രായത്തിലേക്ക് വന്ന രൂപത്തിലാ കാണുക. ആ സമയത്ത് പല ദുഷ്കർമ്മികളും ആക്രമിക്കാനും പിടിക്കാനും ഈ നിലയ്ക്കുള്ള ശ്രമങ്ങൾ നടന്നിരിക്കുന്ന ഈ സമയത്ത് എങ്ങനെ കുട്ടികളെ പഠിപ്പിക്കും? ഈ ഒരു വലിയ ബേജാരിലാണ്. ഈ ഒന്നിന് പരിഹാരം നമ്മുടെ സാരഥികൾ കണ്ടിട്ടുണ്ട്. എന്താണത്? മഹിളാ കോളേജ്, വുമൻസ് കോളേജ്. അപ്പൊ പല ചിന്തി അത് കുമ്പ്രത്തുണ്ടല്ലേ, കുമ്പ്രത്തുണ്ടെങ്കിൽ അങ്ങോട്ടുള്ള ആൾക്കാർക്കായില്ലേ? നമ്മുടെ ഈ പരിസരത്ത് ആയിരക്കണക്കിന് മുസ്ലിം വീടുകളില്ലേ? ഇവിടത്തെ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാനുള്ള വലിയ ഒരു വുമൻസ് കോളേജ് ഇൻഷാഅല്ലാ നമ്മുടെ സ്ഥാപനത്തിന്റെ ക്യാമ്പസിൽ പടുത്തുയർത്താൻ നമ്മുടെ സ്ഥാപനം തീരുമാനിച്ചതിനെ അറിയിക്കലോടുകൂടെ അല്ലാഹു തആല സാധിപ്പിച്ചു തരട്ടെ. അതിന് വേണ്ടി വിദേശത്തുള്ള പ്രവർത്തകരെ, ഇന്ന് വരെ നിങ്ങളെ കഠിനാധ്വാനം ചെയ്തതുപോലെ 10-ാം വർഷത്തിലേക്ക് പ്രവേശിച്ച ഈ മുഹൂർത്തത്തിൽ 10-ാം വർഷം പൂർത്തീകരിക്കുമ്പോഴേക്ക് അതിന്റെ 1-ാം സ്റ്റെപ്പ് പൂർത്തീകരിക്കാൻ എല്ലാവിധ സഹകരണങ്ങളും എല്ലാവിധ പ്രവർത്തനങ്ങളും എല്ലാ നിലക്കും ഉണ്ടാകണമെന്ന് മാത്രമേ ഓർമ്മപ്പെടുത്തി നമുക്ക് റാലിയിലേക്ക് പോകണം. നമ്മുടെ സ്ഥാപനത്തിന്റെ എല്ലാമെല്ലാമായ സയ്യിദുന കൂറത്തുത്തങ്ങൾ മഹാനവരുകൾ വന്നുകൊണ്ടിരിക്കുക. ഇൻഷാഅല്ലാ ഉപ്പിനങ്ങടിയിൽ നിന്ന് 4:30 കൃത്യം നമുക്ക് നമ്മുടെ വലിയ റാലി ഇൻഷാഅല്ലാ ഇറങ്ങേണ്ടതുണ്ട്. എല്ലാവർക്കും എല്ലാവിധ സ്വാഗതങ്ങൾ അവിടേക്ക് ചെയ്യേണ്ടത് നമ്മുടെ ബാധ്യതയാ. അതുകൊണ്ട് അവിടേക്ക് നീങ്ങാനുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞ ഹദീസ് എന്താ അറിയോ നിങ്ങൾക്ക്? നിബിത്തങ്ങൾ പറഞ്ഞത് വിധവകൾക്ക് വേണ്ടി അധ്വാനിക്കുന്നവൻ, അതുപോലെ മിസ്കീനുകൾക്ക് വേണ്ടിയുള്ള അധ്വാനം നടത്തുന്നവൻ, അവൻ കൽ മുജാഹിദി ഫീ സബീലില്ലാ അല്ലാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത ജിഹാദ് ചെയ്തവന്റെ പ്രതിഫലത്തിന് തുല്യമാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ വലിയ ഒരു ജിഹാദാണ് ഈ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ. അതിലെല്ലാം നിങ്ങളുടെ സഹകരണവും അധ്വാനവും എല്ലാ സമയങ്ങളിലും സ്വദേശ വിദേശ നാടുകൾ എല്ലാവരുടെയും ഓർത്തുകൊണ്ട് നേരത്തെ സ്വാഗതത്തിൽ സൂചിപ്പിച്ചതുപോലെ ഒമാനിൽ നമ്മുടെ സ്ഥാപനത്തിന്റെ കമ്മിറ്റി ഇന്നലെ രാത്രി നിലവിൽ വന്നു. എല്ലാവരും പറയുക അൽഹംദുലില്ലാ. ദുബൈയിൽ മാത്രം, യുഎഇയിൽ മാത്രം ഉണ്ടായത്
സൗദിയിൽ പ്രവേശിച്ചു, ഇപ്പോൾ ഒമാനിലേക്ക് പ്രവേശിച്ചു എങ്കിൽ ഇൻഷാ അല്ലാ ജെസിസിയിൽ മൊത്തം നമ്മുടെ സ്ഥാപനത്തിന്റെ കമ്മിറ്റികൾ ഉണ്ടാക്കാൻ അല്ലാഹു ഭാഗ്യം നൽകുമാറാവട്ടെ. അതിന്റെ സാരഥികൾ ഓൺലൈനിൽ നമ്മൾ വീക്ഷിക്കുന്നുണ്ട്. എല്ലാവർക്കും അല്ലാഹു തആല ബർക്കത്ത് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ ദുആഇന് വേണ്ടി നേതാക്കൾ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ ഇൻഷാ അല്ലാ നമ്മുടെ ദുബൈയിൽ പ്രവർത്തിക്കുന്ന കെ സി എഫിലെ പ്രവർത്തക സുലൈമാൻ നാള ഈ സദസ്സിലുണ്ട്. അദ്ദേഹത്തിന് ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ കാണുന്ന ഇബ്രാഹിം ബെങ്കില നമ്മുടെ റിയാദിന്റെ മുൻ സെക്രട്ടറി, അന്ന് സ്വന്തം ഞങ്ങളൊക്കെ പോകുന്നതിന് മുമ്പ് തന്നെ കമ്മിറ്റി ഉണ്ടാക്കിയ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. ഇന്നിപ്പോ രാത്രി 6 മണിക്ക് ശേഷം വീട്ടിൽ നിന്ന് ഇറങ്ങി 9 മണിക്ക് ഫ്ലൈറ്റിൽ ഇൻഷാല്ലാ റിയാദിലേക്ക് പോകുന്ന സുഹൃത്താണ്. അല്ലാഹു നീ ബർക്കത്ത് നൽകണേ അല്ലാ, അദ്ദേഹത്തിന്റെ കടങ്ങളെല്ലാം നീ തീർത്തു കൊടുക്കണേ അല്ലാ, അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അദ്ദേഹത്തിന്റെ എല്ലാ വിഷയങ്ങളിലും നീ ഖൈറും ബർക്കത്തും വർദ്ധിപ്പിച്ചു കൊടുക്കണേ അല്ലാ എന്ന പ്രാർത്ഥനയോടെ എല്ലാവിധ ആശംസകൾ അറിയിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വിരമിക്കാനുള്ള അവസരം കൊടുക്കുക. പിന്നെ കെ സി എഫിലെ സുലൈമാൻ നാള അദ്ദേഹത്തെ വേദിയിലേക്ക് ഞാൻ ക്ഷണിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി കെ എസ് ഒ സി ആറിലൂടെ കർണാടക സുന്നി ഓൺലൈൻ ക്ലാസ് റൂമിലൂടെ എല്ലാവർക്കും നോക്കാനുള്ള ലൈവായിട്ടുള്ള പ്രദർശനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഇന്നത്തെ സ്പോൺസർ നമ്മുടെ ഷാർജ കമ്മിറ്റി സെക്രട്ടറി ബി ടി എ അഷ്റഫ് ലത്തീഫി അവറുകളാണ്. അള്ളാഹു തആല അദ്ദേഹത്തിന് ബറക്കത്ത് നൽകട്ടെ, അള്ളാഹു തആല അദ്ദേഹത്തിന് ബറക്കത്ത് നൽകട്ടെ, എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ വിദേശത്തിൽ പ്രവർത്തിക്കുന്നവരുടെ എല്ലാ നിലക്കുള്ള പ്രവർത്തനങ്ങളും പരിഗണിച്ചുകൊണ്ട് അതിൻ്റെതായ തക്കതായ രൂപത്തിൽ സ്വാഗതം പറയാൻ വാക്കുകൾ ഇല്ലാത്തതുകൊണ്ട് ഈ വേദിയിലേക്ക് ഒരിക്കൽ കൂടി അവർക്ക് ആശംസ അറിയിച്ചുകൊണ്ട് ഇൻഷാല്ലാ മുൻ ദിവസങ്ങളിൽ സ്ഥാപനത്തിന്റെ പദ്ധതികൾ മഹിളാ കോളേജും ഹിഫ്ദുൽ ഖുർആൻ കോളേജും അതിൽ നടപ്പിൽ വരുത്താൻ നിങ്ങളൊക്കെ സഹകരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തി നാട്ടുകാരായ നാം ഒക്കെ ഒറ്റക്കെട്ടായി അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ഈ സ്ഥാപനത്തിന് വേണ്ടി ഒക്കെ മുമ്പന്തിയിൽ വന്ന് സഹകരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തി എല്ലാ സുഹൃത്തുക്കളും ഈ പരിപാടി കഴിഞ്ഞ ഉടനെ ഇൻഷാല്ലാ ഉപ്പിനങ്ങടിയിലേക്ക് പോകണമെന്നും കൂടി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നമ്മുടെ അബ്ബുഹാജി, നമ്മുടെ ദാർലശരിയന്റെ മാനേജർ മുഹമ്മദ് അലി സഖാഫിന്റെ അമ്മോശനാണ്. പല പള്ളികളും എടുക്കാൻ വേണ്ടി അറബിലൊക്കെ കാണിച്ചു കൊടുത്താളാ. അല്ലാഹു തആലക്ക് ബർക്കത്ത് നൽകട്ടെ. അദ്ദേഹം ആശംസ അറിയിക്കുന്നു, അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്യുന്നു.